കാണാൻ നല്ല മൊഞ്ചുള്ളൊരു പലഹാരം റെഡിയാക്കി എടുത്താലോ? ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കാണാനുള്ള മൊഞ്ച് മാത്രമല്ല, നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ടോട്ടൽ 5 മുട്ട നമുക്ക് വേണം. അതിൽ ഒരു മുട്ട മുഴുവനായിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി 4 മുട്ടയിൽ നിന്ന് മുട്ടയുടെ മഞ്ഞയും വൈറ്റ് പോർഷനും സെപ്പറേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ വൈറ്റ് പോർഷന് നമ്മൾ ആ ഒരു മുട്ട മുഴുവനായിട്ട് എടുത്തില്ലേ, ആ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു 6 സ്ലൈസ് ബ്രെഡ് അരികവശം കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഏലക്കപ്പൊടി, പാൽപ്പൊടി, പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര അരക്കപ്പിൽ കുറച്ച് കുറവായിട്ടാട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി നെയ്യ് പുരട്ടിയിട്ടുള്ള ഒരു മോൾഡിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അടിയിൽ ബട്ടർ പേപ്പറും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കിതൊരു 10 മിനിറ്റ് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ആ ഒരു എഗ് യോക്ക് ഉണ്ടല്ലോ, അതിലേക്ക് 2 നുള്ള ഏലക്കപ്പൊടിയും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഈ 2 ബാറ്ററിലേക്കും നമുക്ക് ഏലക്കപ്പൊടിക്ക് പകരം വാനില എസൻസും ചേർത്ത് കൊടുക്കാം. 10 മിനിറ്റ് ശേഷം അത് കുക്കായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു യെല്ലോ പോർഷനും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് സ്ക്യൂർ വെച്ചിട്ടൊക്കെ ഒന്ന് കുത്തി നോക്കിയിട്ട് അങ്ങനെ ഒട്ടി പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തെടുക്കാം. എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ല സോഫ്റ്റാണ്. കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ചെറിയ ചൂടോട് കൂടിയോ അല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടും കഴിക്കാം കേട്ടോ. തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഒരു കാര്യം, മുട്ടയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഇഷ്ടാവില്ല കേട്ടോ.